ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ റയാൻ പെറ്റ് ഫാം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഫാൻസി കോഴിൻ്റെ ഫാമിക്കാണ്. ബാക്ക് കണ്ടറിയാൻ പറ്റും, ഒരുപാട് കോഴികളൊക്കെ ഉള്ളൊരു ഫാമിക്കാണ്. അപ്പോൾ ഈ ഫാമിൻ്റെ പേരെന്താണ്? MK ഫാം എന്നാണ്. MK ഫാം അല്ലേ? ഏകദേശം ഇപ്പോൾ എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇപ്പോൾ 1.5 വർഷമായി. ഇതിന് മുന്നേ ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ ഗൾഫിൽ പോയി. അതിന് ശേഷം പിന്നെ രണ്ടാമത് ഇപ്പോൾ വന്നിട്ട് 1.5 വർഷമായി തുടങ്ങിയിട്ടല്ലേ? എത്ര വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ ഏകദേശം 12 വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ അത് ഒന്നിൽ തന്നെ ഇപ്പോൾ പെക്കിംഗ് ബാൻഡ് ആണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ 4-5 വെറൈറ്റി കളറുകളുണ്ട്. അതല്ലേ, എങ്ങനെയുണ്ട് ഈ ഒരു മേഖല? സക്സസ് ആണോ? നല്ല, എൻ്റെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു വരുമാനമുള്ള ഒരു പരിപാടി തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലല്ലേ? ഇല്ല, നമുക്ക് എന്തായാലും ഇപ്പോൾ പുറത്തേക്കൊക്കെ മുംബൈക്ക് പഞ്ചാബിക്കൊക്കെ നല്ല ട്രാൻസ്പോർട്ടേഷൻ വരുന്നുണ്ടല്ലേ? അതെ. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്പർ കൊടുക്കല്ലേ? കൊടുത്തോളൂ, സാധനം ഉണ്ട് ഇവിടെ, സെയിലിനൊക്കെ ഉണ്ട്, 6 ആളുണ്ട്. ഉണ്ടല്ലേ? അതിനും കൊടുക്കും. ഇതിപ്പോ കറക്റ്റ് എവിടെ സ്ഥലം വരുന്നത്? ഇത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ചെങ്കുവെട്ടിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നല്ലേ? നമുക്ക് ഇവിടെ ഉള്ള വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണല്ലേ? പിന്നെ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഈ തുടക്കക്കാരായിട്ട് വരുന്ന ആളുകളോട്? എന്തെങ്കിലും പറയാനുണ്ടത്? അമിതമായിട്ട് മരുന്ന് കൊടുക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. മറ്റുള്ള ഗ്രോയി പ്ലസ്, മിനറാള്, ലിവർ ടോണിക്, ഇതൊക്കെ ആഴ്ചയിൽ 3 പ്രാവശ്യം 4 പ്രാവശ്യമായിട്ട് ആൾക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡെയിലി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ പരമാവധി ഒഴിവാക്കുക. ആഴ്ചയിൽ 1 പ്രാവശ്യം മാത്രം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നമുക്കൊന്നും കൂടുതൽ മരുന്ന് യൂസേജ് വരുന്നില്ല ഇവിടെ. അസുഖം എന്ന് പറഞ്ഞാൽ അസുഖം വളരെ കുറവാണ്. പിന്നെ ക്ലീനിങ് 2 ദിവസം കൂടുമ്പോൾ നമ്മൾ കേജൊക്കെ അടിയിൽ നല്ല ക്ലീനിങ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് അതന്നെ, അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ വീട്ടിലേക്ക് വരുന്നൊരു ഭാഗത്താണ് ഈ ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗമാണ് ഫസ്റ്റത്തെ ഒരു ഭാഗം. ഇത് പിന്നെ ഇവിടെയാണ് കുറച്ചുള്ളത് അല്ലേ? ഇവിടെയാണ് കുറച്ചുള്ളത്. ഇവിടെ എന്താ ബ്രൂഡറായിട്ട് യൂസ് ചെയ്യുന്നതാണ്, മരത്തിൻ്റെ കേജ്. ഇവരെങ്ങനെയാണ് കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? ചൂട് കൊള്ളിക്കണം. പിന്നെ ഒരു 2 ആഴ്ച ബോക്സിൽ നോക്കിയതിന് ശേഷം 7 ദിവസം കൂടുമ്പോൾ ലസോട്ടോ മരുന്ന് കൊടുക്കണം. പോളിഷ് ക്യാബ് ഉണ്ട്, ഹാംബർഗ് ഉണ്ട്, മറ്റേ ഗെയിം ബാൻഡും ഉണ്ട്. ഇതൊക്കെ എത്ര പ്രായം കഴിഞ്ഞാൽ സെയിൽ ചെയ്യാം? 2 മാസം 2.5 മാസം ആകുമ്പോൾ സെയിൽ. ഇതിപ്പോൾ 1 മാസം അതിൻ്റെ താഴത്തുള്ള ചികിത്സകളുണ്ട്. പിന്നെ ഈ പുറത്ത് നിൽക്കുന്നത് 2 ആഴ്ച ആയിട്ടുള്ളൂ. ഇത് പുറത്തുള്ളതാ? പുറത്തുള്ളത് 2 ആഴ്ച അല്ലേ? വളരെ ചെറുതല്ലേ? ഇതിൽ സെപ്പറേറ്റ് ഉണ്ട്, ഗെയിം ബാൻഡ് ഉണ്ട്, അതുപോലെ പെക്കിംഗ് ബാൻഡ്, കൊളംബിയൻ പെക്കിംഗ് ബാൻഡും എന്തായാലും 2.5-3 മാസമായിട്ട് കൊടുക്കും. ഇതിന് മെയിൻ ആണല്ലേ? അതെ, ക്വാളിറ്റി ഉണ്ടെങ്കിൽ നല്ല വിലക്ക് കൊടുക്കാൻ പറ്റും സാധനം. അതേപോലെ തന്നെ ഗോൾഡൻ സെപ്പറേറ്റിന്റെ 6 ആണ് നമ്മുടെ അടുത്തുള്ള പേരൻസ് സ്റ്റോക്കിലെ. ഇതിൽ 2.5 മാസം ആയതുകൊണ്ട് 2 മാസം ആയതുകൊണ്ട്. ഇത് ലാവൻഡർ ഫയോമി എന്ന് പറയുന്ന സിൽവർ ഫയോമി ഒക്കെ ഇപ്പോൾ ഔട്ടായി, വളരെ റേറ്റ് കുറഞ്ഞു. ഇപ്പൊ ഇത് നല്ല മാർക്കറ്റിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. മാസമായിട്ടുള്ളൂ, ഒരു 5-5.5 മാസം ആകുമ്പോൾ എഗ്ഗിങ് തുടങ്ങുന്നുണ്ടല്ലേ? വെയിറ്റ് ചെയ്യാം. ഇവർ സെപ്പറേറ്റ്. ഇതിന്റെ പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചാൽ പ്രിന്റ് ഉണ്ടോ? കാണാൻ പറ്റും. കറക്റ്റ് പ്രിന്റ് ആവും. അയലൊക്കെ നല്ല ക്വാളിറ്റിയിലാവും നിൽക്കുന്നത്. ഗോൾഡ് ഇംഗ്ലീഷ് ഗെയിം ബാൻഡ് എന്ന് പറയുന്നൊരു ബ്രീഡാണ്. ചെറിയ ഐറ്റം കോഴികളാണ്. നല്ല രസമുള്ള കളർ കിട്ടുന്നുണ്ട്. ബ്ലൂ കളറിലൊക്കെ 6 ആൾ ഇറങ്ങുന്നുണ്ട്. ജറഗിന്റെ ഭാഗത്ത് ബ്ലൂ കളറൊക്കെ ആയിട്ടുള്ള ഇറങ്ങുന്നുണ്ട്. ഇത് ഗോൾഡൻ സെപ്പറേറ്റ്, ഒന്നും കൂടി മാർക്കിങ് കൂടുതലുള്ള സാധനമാണ്. നമുക്കിപ്പോൾ 4500 റുപ്യ വരെ റേറ്റ് പറഞ്ഞ സാധനമാണ്, കൊടുത്തിട്ടില്ല. എന്തായാലും നല്ല വെറൈറ്റി സാധനമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ 6 ആളാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളതൊക്കെ. നല്ല 6 ആൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിർത്തിയതാണ്. അതിൽ ഫീമെയിൽ മാർക്കൗട്ടാണ്, ജസ്റ്റ് ഇതിലിട്ടെന്ന് മാത്രമേ. ഇത് സിൽവർ സെപ്പറേറ്റിന്റെ അഡൽട്ട് പെയറാണ്. ഇതിന്റെ 6 ആൾ ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ പ്രിന്റ് ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അതെ, ഇത് ഹാംബർഗ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. സെപ്പറേറ്റിനെ പോലെ തന്നെ, പക്ഷെ അതിന്റെ പൂവിലും ആ ഡോട്ട്സിലൊക്കെ നല്ല വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പൊ നല്ല ഇട വിട്ടിട്ടുള്ള ഡോട്ടാവും, മറ്റേ പോലെ പ്രിന്റ് ആയിട്ടുള്ള പോലെ. ഫീമെയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് അഡൽട്ട് പെയറാണ്. ഇതിന്റെ 6 ഇറങ്ങുന്നുണ്ട്. ഇതാണ് നമുക്ക് എപ്പോഴും ഒരു ഗ്രൂപ്പ് ആളിലൊക്കെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ആളെടുക്കാൻ വരുന്ന ഒരു സംഭവം ഈ സബ്രൈറ്റ് എന്ന് പറയുന്നത്. ഗോൾഡ് ആയാലും സിൽവർ ആയാലും. പെക്കിംഗ് ബാൻഡ് തന്നെ പുതിയൊരു വെറൈറ്റിയാണ്. നല്ല രസമുള്ള കളറാണ്. അതിന്റെ ബൗൾ ഷേപ്പ്, ആ ബാക്ക് സൈഡിലുള്ള ബൗളിങ്, അതൊക്കെ നോക്കുന്നത്. ഇതിൽ നല്ല രസമുള്ള 6 ആൾ ഇറങ്ങുന്നുണ്ട്. നമുക്ക് നല്ല രസമുള്ള ക്ലിയർ. കുഞ്ഞുങ്ങളൊക്കെ അവൈലബിൾ ആണോ? അതെ, കുഞ്ഞുങ്ങളൊക്കെ നമുക്ക്. പെക്കിംഗ് ബാൻഡ് തന്നെ വൈറ്റ് കളർ, മറ്റേത് ഒരു സാൽമൺ കളർ ഫീമെയിലാണ്. ഇത് നമ്മുടെ പേരന്റ് സ്റ്റോക്ക് ആണ്. ഇതിലും നല്ല രസമുള്ള 6 ആൾ ഇറങ്ങുന്നുണ്ട്. വൈറ്റും സാൽമണും കൂടി മിക്സ് ആയിട്ടുള്ള. ഈ ജറഗിലൊക്കെ ഒരു ബ്രൗൺ കളറിൽ ഉള്ള 6 ആളൊക്കെ നമുക്ക് ഇറങ്ങുന്നുണ്ടല്ലേ? ഏകദേശം എത്ര കുഞ്ഞുങ്ങൾ ഇതെങ്ങനെ കിട്ടുക? ഇപ്പൊ 8 മാസമായി. 8 മാസമായി. ഒരു 2 ബാച്ച് എഗ് കഴിഞ്ഞല്ലേ? എത്ര കിട്ടും? ഒരു 20, 22, 25 എഗ്ഗൊക്കെ കിട്ടും ഒരേ ബാച്ചില്. എല്ലാ വെറൈറ്റി 20 എഗ്ഗോളം നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. 20, 25. ആൽമൺ കളർ ഫീമെയിലാണ്. ആ കളറിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന സാധനം സെയിലായ.
ആണല്ലോ. പെക്കിംബാൻഡത്തിൽ പുതിയ വേറൊരു കളറാണ്. സാൽമൺ കളർ ഫീമെയിലും ഒരു പുള്ളി മെയിലുമാണ് ഉള്ളത്. നമ്മുടെ പേരന്റ് സ്റ്റോക്കാണ്. ഇതിൽ 1.5 വയസ്സോളം പ്രായം വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ. ഇതൊക്കെ എങ്ങനെ ഡിമാൻഡ് ഉണ്ട് ഈ ഒരു ഐറ്റം ഒക്കെ? അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. 3500, 3000 ആ റേറ്റിലൊക്കെ പോകുന്നുണ്ട്. ഇപ്പൊ നമുക്ക് നല്ല സെയിലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിൽ നടക്കുന്നുണ്ട്. ഉണ്ടല്ലേ. അതിന്റെ കളറിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. റേറ്റ് ഉണ്ടല്ലേ. 4000 വരെ നമുക്ക് റേറ്റ് കിട്ടുന്നുണ്ടല്ലേ. ഇവിടെ അതൊക്കെ ഉണ്ട്, ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇപ്പൊ ലാവൻഡർ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. കുറഞ്ഞേ വെറൈറ്റീസ് പ്രായം കുറവുള്ള സാധനമാണ്. 6 മാസമായിട്ടുള്ളൂ പൂവനൊക്കെ. നമ്മള് നേരത്തെ കണ്ട കുറച്ച് പ്രായം കൂടിയതാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് പ്രായം കുറഞ്ഞതല്ലേ. അതെ, ജാപ്പനീസ് ബാൻഡത്തിൽ തന്നെ ലൈസ്, സിൽവർ ലൈസ് അല്ലേ. അതെ, ആ ബ്ലാക്കില് സിൽവർ കളർ വന്നല്ല. അയ്യോ. അതിന്റെ തന്നെ ഫീമെയിലും അതേപോലെ തന്നെ ഒരു പെയർ വൈറ്റും ഉണ്ട്. എങ്ങനെയുണ്ട് കേരളത്തിലൊക്കെ ഇങ്ങനെ അത്യാവശ്യം പോക്കുണ്ടോ? പുറത്തേക്കാണോ കൂടുതൽ പോവാ? പുറത്തേക്കാണ് അധികം കൂടുതൽ പോകുന്നത്. ചെന്നൈ, മുംബൈ, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലത്തേക്ക് അധികം പോകുന്നുണ്ട് നമുക്ക്. അതുപോലെ തന്നെ നല്ലൊരു ഓർഡർ കിട്ടില്ല. അതിൽ കൂടുതലായിട്ട് നമുക്ക് പോയത് ജാപ്പനീസ് ബാൻഡ് ഉണ്ടായിരുന്നു. അതിൽ ഒരു 3 പേര് തന്നെ ജാപ്പനീസ് ബാൻഡ് ഉണ്ടായിരുന്നു. പിന്നെ സബ്റേറ്റ് മറ്റുള്ളതൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അടുത്തൊന്ന് കാണാല്ലേ ഇനി? അയ്യോ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഇത് പെക്കിംഗ് ബാൻഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ള കളറുമാണ്, മാച്ച് ആയിട്ടുള്ള കളറാണ്. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്? ഇതിപ്പോ ഒരു സെമി അഡൾട്ട് ആണ്, അതായത് 5 മാസം ആയിട്ടുള്ളൂ. ഇനി ഒന്നും കൂടി ബഫായി നിൽക്കാനുണ്ട്. ഇതൊക്കെ ഫുഡൊക്കെ കൊടുക്കാറ്? ഇതിനിപ്പോ ഇപ്പൊ ഗ്രോവറാ കൊടുക്കുന്നത്. എഗ്ഗിങ് സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെല്ലറ്റാണ് യൂസ് ചെയ്യുന്നത്. ലെയർ പെല്ലറ്റ് അല്ലേ. ഇത് പെക്കിംഗ് ബാൻഡത്തിൽ തന്നെ ഇത് പുതിയൊരു വെറൈറ്റിയാണ്. ലാവൻഡർ കളർ എന്ന് പറയും. അത്യാവശ്യം റേറ്റ് ഉണ്ട്. ലാവൻഡർ കളറിന് നല്ല റേഞ്ച് വരുന്നുണ്ട്. 6000 രൂപ പെയറിന് റേറ്റ് വരുന്നുണ്ട്. ഇതും ഇപ്പൊ 5 മാസം ആയതാണ്. സെയിലിനുള്ള തന്നെയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 4000 ആണ്. അഡൾട്ടിന് 6000 രൂപയോളം വില വരുന്നുണ്ട്. ഭയങ്കര ഭംഗിയുണ്ടല്ലോ കാണുന്നല്ലേ. അതെ, ഇതിന്റെ വെറൈറ്റി ഇത് അമേരിക്കൻ സിൽക്കിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെയിലാണത്. ഇതിന്റെ കോമ്പാണ് നോക്കുന്നത്. ഈ ചുണ്ടും സ്കിന്നൊക്കെ ചിലത് വൈറ്റ് വരുന്നുണ്ട്. വൈറ്റിന് തീരെ മാർക്കറ്റ് ഇല്ല. ഇത് ഒരു പെർപ്പിൾ കളറാണ് കൊമ്പ്. അത് അത്യാവശ്യം നല്ല മാർക്കറ്റിലാണ്. അതുപോലെ തന്നെ ഈ ചുണ്ടൊക്കെ വെള്ള കളർ, ഇതിന് മാർക്കറ്റ് വളരെ കുറവാണ്. ചെറിയ റേറ്റ് കൊടുത്താൽ തന്നെ 1000 രൂപയൊക്കെ പീസ് കിട്ടും. ഈ വലുപ്പമുള്ളത്. പക്ഷെ ഇത് അത്യാവശ്യം അമേരിക്കൻ സിൽക്കില് ബ്ലാക്ക് സ്കിന്നാണ് നമുക്ക് വേണ്ടത്. ഇതിനാണ് ഫാൻസിൽ ഡിമാൻഡ് കൂടുതൽ അല്ലേ. അതെ, ഇത് എപ്പോഴും ഒരേ മാർക്കറ്റിൽ ഒരേ ലെവലിൽ പോകുന്ന സാധനമാണ്. ആ റേറ്റ് ഒക്കെ വരുന്നുണ്ട് മാർക്കറ്റിൽ. ഇതിനേക്കാളും ക്വാളിറ്റി കൂടിയതുണ്ട്. 8000 റേറ്റ് വരുന്ന സാധനമുണ്ട്. ഇതിനൊക്കെ കാണാൻ ഭംഗിയുണ്ടല്ലോ, കൊത്തുണ്ടല്ലോ നല്ല. അത് ആദ്യം കാണിച്ചതിന്റെ വേറൊരു ഐറ്റം സാധനമാണ് ഇത്. അതിന്റെ മെയിലിന്റെ പൂവ് കണ്ടാൽ തന്നെ അറിയാം, ബ്ലാക്ക് കളറാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെയിൽ തന്നെയാണ്. തീവന് കുഴപ്പമില്ല. ദേവോട് പെല്ലറ്റ് കൊടുക്കുന്നത്. ഇതൊക്കെ മുട്ടയിടുന്ന പേരാണ്. കുറച്ച് പേടിയുള്ള സ്വഭാവക്കാരല്ലേ. അതെ, ഇത് ബഫ്ലേസ് പോളിഷ് ക്യാപ്പ് എന്ന് പറയും. ഇതിപ്പോ 4 മാസമായിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണിത്. ബിയേഡ് ക്യാപ്പ്, ചില പോളിഷ് ക്യാപ്പിന് ബിയേഡ് ഉണ്ടാവില്ല, ക്യാപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചില പോളിഷ് ക്യാപ്പിന് ബിയേഡ് കുറവാണ് ഈ കാരണം. ഇതിന് എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് പ്രിന്റ് ആണ് അതിന്റെ. അതെ, ഈ പ്രിന്റ് ഒക്കെ നോക്കിയിട്ടാണ് ക്വാളിറ്റി മനസ്സിലാക്കല. ചിലത് ഈ ബഫ് കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിൽ ആ വൈറ്റ് പ്രിന്റ് കണ്ടില്ല, അങ്ങനെ വരണം ശരിക്കും. എന്നാലാണ് അതിന്റെ ക്വാളിറ്റി അല്ലേ. അതെ, ഇതിപ്പോ നമ്മള് സെയിലിന് ഇട്ടതാണ്. ഉദ്ദേശിക്കുന്ന വില 3000 രൂപയാണ് പെയർ. അഡൾട്ട് പെയർ 6000, 5000 ആ റേഞ്ചിലൊക്കെ പോകുന്നുണ്ട്. ഗോൾഡ് സെപ്പറേറ്റ് എന്ന് പറയും. ഒക്കെ എഗ് ചെയ്യുന്ന പെയറാണ്. നല്ല നല്ല അത്യാവശ്യം ഈ മെയിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മെയിൽ തന്നെയാണ്. ഇപ്പൊ റേറ്റ് വരുന്നത് പെയറിന് 4000 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അഡൾട്ട് പെയർ. അതിന് ചിക്സും അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ നമുക്ക് പോകുന്നുണ്ട്. ചെറിയ ഒരു 2 മാസം ചിക്സ് തന്നെ വെച്ചിട്ട് പോകുന്നുണ്ടല്ലേ. മിനിയേച്ചർ ടൈപ്പാണ്. നമ്മൾ ഈ മാർക്കറ്റിൽ ഇറങ്ങി അന്ന് മുതലേ ഇതിന് 4000, 3500, 4000, 4500 ഈ റേറ്റിലാണ് സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ചെലവൊക്കെ എങ്ങനെയാണ്? വളരെ കുറഞ്ഞ ചെലവാണ്. ഫുഡൊക്കെ ഒരു രാവിലെയും വൈകുന്നേരം മാത്രമേ നമ്മൾ കൊടുക്കണ്ടുള്ളൂ. ബ്രഹ്മ കൊടുക്കുന്ന പോലെ ആ തീറ്റപാത്രം ഫുള്ളാക്കി ഇടേണ്ട ഒരു ആവശ്യമില്ല. ആ രാവിലെയും കുറച്ച് വൈകുന്നേരം കുറച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി. വളരെ കുറഞ്ഞ ചെലവുകൾ. പെക്കിംഗ് ബാൻഡത്തിൽ തന്നെ വേറെ പുതിയൊരു വെറൈറ്റിയാണ് കൊളംബിയൻ പെക്കിംഗ് ബാൻഡ് എന്ന് പറയും. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റിൽ പോകുന്ന സാധനമാണിത്. പല ആൾക്കാരും 25,000, 20,000 ആ റേറ്റിലൊക്കെ കൊടുക്കുന്നുണ്ട്. മാർക്കറ്റ് റേറ്റ് 20,000 രൂപയാണ്. മാർക്കിംഗ് ആണ് നോക്കുന്നത്. കൊളംബിയന്റെ മാതിരിക്കാൻ തന്നെ അതിന്റെ ബാക്ക് സൈഡിൽ ബ്ലാക്ക് വരണം.
കഴുത്തിന്റെ ആ ഭാഗത്ത് ബ്ലാക്ക്, അതുപോലെ ചിറകിന്റെ അടിഭാഗത്ത് ബ്ലാക്ക്. ഇതാണ് നോക്കുന്നത്. ആ മെയിലൊക്കെ പക്ക നല്ല ക്വാളിറ്റി ഉള്ള മെയിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. അതൊരു ടാറ്റ ബൈ ബൈ ചെയ്യൂ. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് അടിക്കുക. ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ.